ഹായ് ഡിയേഴ്സ്, അസ്സാം വലൈക്കും, നമസ്കാരം. വെൽക്കം ബാക്ക് ടു ഷാൻഡൂസ് പാഷൻ. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു, സന്തോഷമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. നമ്മളിവിടെ അൽഹംദുലില്ലാ സുഖമായിരിക്കുന്നു. അപ്പോൾ ഇതാ ഇന്ന് മോന് രാവിലെ എഴുന്നേറ്റപ്പോൾ തന്നെ പുറത്ത് പണിക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ അവരുടെ കൂടെയൊക്കെ പോയി വന്ന് നിൽക്കുകയാണ്. അപ്പോൾ അവൻ ട്രൈപോഡ് കണ്ടപ്പം അത് പോയി തൊടാനുള്ള ഇതിലാണുള്ളത്. അപ്പോൾ ഇതാ തൊട്ട്. അപ്പോൾ ഞാൻ അവനോട് അത് തൊടല്ലേന്ന് പറഞ്ഞിട്ടാണ് ആദ്യം പിടിച്ചു വെച്ചത്, പക്ഷേ നടന്നില്ല. അങ്ങനെ ഇപ്പം എൻ്റെ ബ്ലാക്ക് ടീ ഒക്കെ ഞാൻ കുടിച്ച് അവിടെ വെച്ചിട്ടുണ്ട്. രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടുണ്ടായിരുന്നു, ഏർലി മോർണിംഗ് തന്നെ കഴിച്ചിട്ടുണ്ടായിരുന്നു. ഗോതമ്പ് ദോശയും മുട്ടക്കറിയായിരുന്നു ഇന്ന് ഉണ്ടാക്കിയത്. അപ്പോൾ ഇന്ന് കുറച്ചൊരു ബിസി ഡേ ആണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം എനിക്ക് കുറച്ച് കഴിഞ്ഞിട്ട് ഹോസ്പിറ്റലിലേക്കും പോകാനുണ്ട്. അപ്പോൾ മോനിക്ക് നല്ല ചുമയുണ്ട്. അപ്പം അവനൊന്ന് ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്ക് ഒന്ന് കൊണ്ടുപോവുകയും ചെയ്യണം. അപ്പോൾ അതിൽ രാവിലെ തന്നെ ഇന്ന് മക്കൾക്ക് എക്സാം സ്റ്റാർട്ട് ചെയ്തു. അപ്പം റിവിഷനൊക്കെ രാവിലെ ഇവിടെ ഇരുന്നിട്ട് ചെയ്യിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിപ്പം ടോയ് ബോക്സിൻ്റെ കാര്യം നിങ്ങൾ കണ്ടില്ല. അത് എത്ര നമ്മൾ ഒതുക്കി വെച്ചാലും അവനത് വലിച്ചിട്ടിടും. പിന്നെ ഞാൻ അവൻ്റെ കൂടെ രാവിലെ കുറച്ച് നേരം ടോയ്സൊക്കെ വെച്ചിരിക്കും. കുറച്ച് സ്റ്റാക്കിങ് ടോയ്സും അങ്ങനെ കുറച്ച് ടോയ്സൊക്കെ വെച്ചിരുന്നിട്ട് അവൻ്റെ കൂടെ കളിച്ചതിൻ്റെ ശേഷമാണ് പിന്നെ അതവിടെ സ്കാറ്റർ ചെയ്തിട്ടുള്ള അവൻ തന്നെ കുറച്ച് കഴിഞ്ഞിട്ട് അത് എടുത്തു വയ്ക്കും. ഞാൻ ജസ്റ്റ് ഒന്ന് ഗൈഡ് ചെയ്താൽ മതി. അപ്പോൾ ഇന്നിതാ ഈ ടേബിൾ ക്ലീൻ ചെയ്യലാണ് ഇന്ന് ഫസ്റ്റ് ആയിട്ട് ഞാൻ ചെയ്യാൻ പോകുന്നത്. ക്ലീനിങ്ങിൻ്റെ സ്റ്റാർട്ടിങ് തന്നെ. അപ്പോൾ അതിൻ്റെ മേലെന്ന് ഞാൻ സാധനങ്ങളൊക്കെ മാറ്റിയിട്ട് ഇവിടെ ലോണ്ട്രി ബാസ്ക്കറ്റിൻ്റെ മേലെ വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഈ ഗ്ലാസ് ക്ലീനർ ഉപയോഗിച്ചിട്ട് ആദ്യം ഞാനൊരു ഉണങ്ങിയ തുണി കൊണ്ട്, ഡ്രൈ ആയ ക്ലോത്ത് കൊണ്ട് ശരിക്കും തുടച്ചെടുത്തു. പിന്നെ നനവുള്ള തുണി എടുത്തിട്ട് ഈ ഗ്ലാസ് ക്ലീനർ ഉപയോഗിച്ച് ക്ലീൻ ചെയ്യാണ്. ഇത് പെട്ടെന്ന് തന്നെ ക്ലീനായി കിട്ടിക്കോളും. പിന്നെ അടിഭാഗത്തൊക്കെ പൊടികളുണ്ടാവും, അതൊക്കെ ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. അപ്പം ഇവിടെ പണി ഞാൻ പറഞ്ഞില്ല, വീട്ടിൽ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് കാരണം നല്ല പൊടിയാണ്. എത്ര പറഞ്ഞാലും എല്ലാ ഭാഗത്തും നല്ല പൊടിയുണ്ട്. അപ്പം അത് കാരണം മക്കൾക്കൊക്കെ എപ്പോഴും നന്നായിട്ട് ചുമയും ഇതൊക്കെ ആയിട്ട് വരുന്നുണ്ട്. അപ്പം ഈ അലർജി പ്രശ്നം കാരണമാണ് അത് വരുന്നത്. അപ്പോൾ ഇവിടെ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞിട്ട് വേണം, ഇനി ബെഡ്റൂം ക്ലീനിങ് ആണ് ഇന്ന് ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് എൻ്റെ മാസ്റ്റർ ബെഡ്റൂമാണ് ക്ലീൻ ചെയ്യുന്നത്. അവിടെ ഈസി ക്ലീൻ ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ മാറാലൊക്കെ തട്ടിയിട്ട്, മാറല പിന്നെ എല്ലാ ആഴ്ചയും തട്ടുന്നതുകൊണ്ട് അങ്ങനെ മാറലില്ല. പിന്നെ ജസ്റ്റായിട്ട് ഒന്ന് എല്ലാം കൂടി ഒന്ന് ഒതുക്കി വെക്കാമെന്ന് വെച്ചാൽ ഇനിയിപ്പോൾ നോമ്പാവാൻ കുറച്ച് ദിവസമല്ലേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ ഇതാ ബെഡ്റൂമിൽ ബെഡ്ഷീറ്റ് ഒന്ന് ചേഞ്ച് ചെയ്യാനുണ്ട്. അതുകൊണ്ട് ബെഡ്ഷീറ്റൊക്കെ വലിച്ച് മാറ്റുകയാണ്. പിന്നെ ഇപ്പം എന്തായാലും പൊടിയൊക്കെ തട്ടിക്കഴിഞ്ഞാൽ ആ ബെഡ്ഷീറ്റ് എന്തായാലും യൂസ് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പം ബെഡ്ഷീറ്റൊക്കെ വലിച്ചു, കംഫോർട്ടൊക്കെ മടക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊക്കെ എടുത്തിട്ട് ഡൈനിങ് ടേബിളിൻ്റെ മേലെ വെച്ചിട്ട് വേണം ഇവിടെ ഒന്ന് ക്ലീനാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ കംഫോർട്ടൊക്കെ മടക്കി എടുത്ത് വെക്കാണ്. അപ്പോൾ നമ്മൾ മൂന്നാളും ഇവിടെ തന്നെ റൂമിൽ കിടക്കുന്നതുകൊണ്ട് താഴെ അവർ വിരിച്ച് കിടക്കുന്നതും ഒക്കെ ആയതുകൊണ്ട് എല്ലാ കംഫോർട്ടും ഉണ്ടാവും. ബെഡിനെ മേലെ മടക്കി വെക്കും. അപ്പോൾ ഇത് മേലത്തെ ബെഡിൻ്റെ മേലുള്ള കംഫോർട്ടിന് ഇതെല്ലാം മടക്കിയിട്ട് എല്ലാം കൂടിയായിട്ട് ഞാൻ ഡൈനിങ് ടേബിളിൻ്റെ മേലേക്ക് കൊണ്ടുവയ്ക്കാണ്. കാരണം ഇവിടെ ക്ലീൻ ചെയ്യുമ്പോൾ ഫുള്ള് പൊടി വരുമല്ലോ. അപ്പോൾ അത് കാരണം ബെഡിൻ്റെ മേലെ ഉള്ള എല്ലാ സാധനങ്ങളും മാറ്റുകയാണ്, ഡൈനിങ് ടേബിളിൻ്റെ മേലെ കൊണ്ടുവെക്കാണ്. ഇനിയിപ്പോൾ ഫസ്റ്റ് ഇവിടുത്തെ AC ക്ലീൻ ചെയ്യണം. AC-യിൽ നല്ല പൊടിയുണ്ട്. അപ്പോൾ നമ്മൾ എല്ലാ മന്തും അത് ക്ലീൻ ചെയ്യാറുണ്ട്. ക്ലീൻ ചെയ്തില്ലെങ്കിൽ പ്രശ്നം എന്ന് പറഞ്ഞാൽ നമുക്ക് എപ്പോഴും അസുഖം മാറില്ല. ജലദോഷം, ചുമ അതൊക്കെ ആയിട്ട് തന്നെ ഉണ്ടാവും. അല്ലെങ്കിൽ തന്നെ ഇവിടുത്തെ ക്ലൈമറ്റ് കാരണം കുട്ടികൾക്ക് ചുമ മാറുന്നില്ല. കാരണം നല്ല ചൂടും പിന്നെ മഴ വരാൻ പോവാണ് ഇനി. അങ്ങനെ ക്ലൈമറ്റിൻ്റെ ആ ഒരു പ്രശ്നം കാരണം അവർക്ക് എപ്പോഴും ചുമയും കോൾഡൊക്കെ ഉണ്ട്. അപ്പം ഞാനൊന്ന് അവനോടൊന്ന് ചോദിച്ചു തന്നു ഒന്ന് മേലെ കയറുമോ എന്നുള്ളത്. അപ്പം അതൊന്ന് കയറിയിട്ടൊന്ന് ഫിൽറ്റർ അയക്കാൻ പറ്റുമോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ അവന് ചെറിയൊരു പേടി പോലെ ഉണ്ട്. ഇപ്പോൾ അവൻ കയറിയിട്ട് അത് റിമൂവ് ചെയ്യാൻ വേണ്ടി നോക്കുകയാണ്. അപ്പോൾ റിമൂവ് ചെയ്യാൻ നല്ല എളുപ്പമാണത്. ജസ്റ്റ് ഒന്നൊരു ക്ലിപ്പ് പോലെ അവിടെ ഉണ്ടാവും, അതൊന്ന് ലിഫ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഓപ്പൺ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇപ്പോൾ അവന് അത് ഓപ്പൺ ആയിട്ടുണ്ട്. അവനതിപ്പോൾ റിമൂവ് ചെയ്ത് എനിക്ക് തരാണ്. നിങ്ങൾ നോക്കിക്കോ എത്രത്തോളം പൊടി ഉണ്ടെന്ന് നോക്കിക്കോ. ബ്ലാക്ക് കളറായിട്ടുണ്ടാവും അത്. അപ്പോൾ ഇത് ക്ലീൻ ചെയ്യാൻ വെരി ഈസിയാണ്. നമ്മൾ ജസ്റ്റ് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് പെട്ടെന്ന് കഴുകിയെടുക്കാൻ പറ്റും. എന്നിട്ട് അതിന് ശേഷം നന്നായിട്ടൊന്ന് ഡ്രൈ ചെയ്യാൻ വെക്കാം. പിന്നെ ഇപ്പം നല്ല വെയിലായതുകൊണ്ട് ഒരു 5 സെക്കൻഡ് പോലും വേണ്ട, അതിൻ്റെ ഉള്ളിൽ തന്നെ നന്നായിട്ട് ഉണങ്ങി കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ജസ്റ്റ് ഞാൻ നമ്മളെ ഷവർ കൊണ്ടൊന്ന് അടിച്ചപ്പം തന്നെ ക്ലീനായി. ഇനിയിപ്പോൾ ഏതായാലും ബെഡ്റൂം മൊത്തം ക്ലീൻ ചെയ്യുന്ന സ്ഥിതിക്ക് ബാത്റൂമിൽ തന്നെ ഞാൻ ക്ലീൻ ചെയ്തു, പുറത്തൊന്നും കൊണ്ടുപോയില്ല. ബാത്റൂമിൽ തന്നെ ക്ലീൻ ചെയ്തെടുത്തു. ഇനിയിപ്പോൾ വാഷ്റൂമും കൂടി ക്ലീൻ ചെയ്യണമല്ലോ. അപ്പോൾ ഇത് കണ്ടോ, ഇങ്ങനത്തെ രീതിയിൽ ക്ലീൻ ചെയ്തിട്ട് ഇപ്പം ഇത് പുറത്തൊന്ന് ഉണക്കാൻ വയ്ക്കുന്നുണ്ട്.
അപ്പോൾ ഇതാ ഇനിയിപ്പം ഇതിൻ്റെ മേലെ കയറിയിട്ട് ഈ എന്താ പറയുക ഈ പുറത്തുള്ള പൊടികളൊക്കെ ഉണ്ടല്ലോ അതൊക്കെ ഒന്ന് തുടച്ചെടുക്കുകയാണ്. പിന്നെ അതിൻ്റെ അടുത്തുള്ള നമ്മളെ വിത്തിൻ്റെ അവിടെയുള്ള പൊടിയും ഒന്ന് തുടച്ചെടുക്കുകയാണ്. അപ്പോൾ ആദ്യം ഞാനൊന്ന് വെറ്റ് ക്ലോത്ത് കൊണ്ട് തുടച്ചു. എന്നിട്ട് അതിന് ശേഷം ഡ്രൈ ക്ലോത്ത് കൊണ്ട് തുടച്ചെടുക്കുന്നുണ്ട്. വെള്ളം അവിടെ നിൽക്കണ്ടെന്ന് വിചാരിച്ചിട്ട് അവിടെ ഇങ്ങനെ തുടച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ലാഡർ കൊണ്ട് കയറാനും ഇറങ്ങാനൊക്കെ നല്ല എളുപ്പമാണ്. പിന്നെ ഇതിനിടയിൽ എനിക്കൊരു ഗ്രിപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ എന്ത് ചെയ്തു, ആ കർട്ടൻ ഒന്ന് നീക്കിയിട്ട് അവിടെ പിടിച്ചിട്ടാണ് ക്ലീൻ ചെയ്യുന്നത്. മക്കൾ അതിൻ്റെ ഇടയിൽ കളിക്കാൻ പോയി. ഇനിയിപ്പോൾ അവരെ കിട്ടില്ല. ഇപ്പോൾ എക്സാം ആയതുകൊണ്ട് കുറച്ച് നേരമേ ഉള്ളൂ ക്ലാസ്. 11:30 എല്ലാം ആകുമ്പോഴത്തേക്കും വീട്ടിലെത്തും. അപ്പോൾ അത് കാരണമാണ് ഇന്ന് അവന് ഈ സമയമാകുമ്പോൾ കിട്ടിയത്. അപ്പോൾ ഇപ്പം ഞാൻ അവിടെയൊക്കെ ഒന്ന് തുടച്ചെടുക്കുകയാണ്. അപ്പം അത് തുടച്ചിട്ട് പിന്നെ എത്ര ഇപ്പോൾ തുടച്ചിട്ടും കാര്യമൊന്നുമില്ല. കാരണം ഈ നാളത്തേക്ക് നോക്കിയാൽ ഇവിടെ പൊടി ഉണ്ടാവും. വീട്ടിലെ പണി നടക്കുന്നതുകൊണ്ട് ടൈൽ കട്ടിയൊക്കെ ചെയ്യുന്നുണ്ട് പുറത്ത്. അപ്പോൾ അത് കാരണം നല്ല പൊടി എങ്ങനെയായാലും വരുന്നുണ്ട് എത്ര ക്ലീൻ ചെയ്താലും. ഇനിയിപ്പോൾ അതിൻ്റെ ഇടയിലുണ്ടല്ലോ, ഞാൻ ആ കർട്ടൻ്റെ ഇടയിലൊക്കെ പൊടി കണ്ടു നന്നായിട്ട്. ഇനിയിപ്പോൾ അത് വാക്യൂം ക്ലീനർ കൊണ്ട് അവിടത്തേക്കൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം. പറ്റുന്നതൊക്കെ തുണി കൊണ്ട് തന്നെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു ഡ്രൈ ക്ലോത്ത് കൊണ്ട് ഞാൻ ഇത് ക്ലീൻ ചെയ്തെടുക്കുകയാണ്. എൻ്റെ ആ ജനവാതിലിൻ്റെ പിടിയൊക്കെ ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഞാൻ ഇതൊക്കെ ഒന്ന് താത്ത് വെച്ചിട്ടുണ്ട് ലാഡർ. അപ്പോൾ ആ ലാഡർ ഇവിടെ താത്ത് വെക്കാനുള്ള കാരണം മോൻ വന്നിട്ട് ഇനി അതിന് മേലേക്ക് കയറാതിരിക്കാനാണ്. ഇനിയിപ്പോൾ ഫിൽറ്റർ അതിൻ്റെ മേലെ ഇടണം. അപ്പം വീണ്ടും അത് പൊക്കണം. പിന്നെ വളരെ ഈസിയാണ് അത് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ ദുബായിൽ നിന്ന് കൊടുത്തു വിട്ടത് ലാഡറായിരുന്നു. പക്ഷെ അത് ആമസോണിലും അവൈലബിൾ ആണ് കേട്ടോ. അപ്പം ആവശ്യക്കാരുണ്ടെങ്കിൽ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ലാഡറാണ്. നമുക്ക് എവിടെ വേണമെങ്കിലും എടുത്തു കൊണ്ടുപോകാൻ പറ്റും. അപ്പം ഞാൻ ഇതാ മാറാലൊക്കെ ഒന്ന് തട്ടാണ്. അപ്പം ഒരുപാട് മാറാലിയൊന്നുമില്ല, ജസ്റ്റ് എന്നാലും ആ ഗ്യാപ്പിൽ ചെറുതായിട്ടൊന്ന് ഫില്ലായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് എടുക്കുകയാണ്. ഇത് വീക്ക്ലി ചെയ്യുന്നതുകൊണ്ട് ഇങ്ങനൊരു ഡീപ്പ് ക്ലീനിങ്ങിൻ്റെ ആവശ്യം ശരിക്കും പറഞ്ഞാൽ ഇല്ല. പിന്നെ ജസ്റ്റ് എന്താ പറയുക, ഇപ്പോൾ പണിയൊക്കെ നടക്കുന്നതുകൊണ്ട് ഒന്ന് ക്ലീൻ ചെയ്യേണ്ടി വരും, അത്ര തന്നെ ഉള്ളൂ. അല്ലാണ്ട് ഡീപ്പ് ക്ലീനിങ് ആയിട്ടൊന്നും ഞാൻ ചെയ്യാറില്ല, ചെയ്യേണ്ട ആവശ്യം വരാറില്ല. ആഴ്ച ചെയ്തതിന് നമുക്കിങ്ങനെ ഈ ഡീപ്പ് ക്ലീനിങ് ആയിട്ടെല്ലാം ഒന്നും മാറ്റി വെക്കേണ്ട ആവശ്യമില്ല. പിന്നെ നമ്മൾ കയ്യെത്താത്ത ഒരുപാട് സ്ഥലങ്ങളുണ്ടാവുമല്ലോ, അവിടത്തേക്കൊക്കെ മാത്രമേ നമ്മളൊരു ദിവസം അതിന് വേണ്ടി മെനക്കെട്ട് ചെയ്യേണ്ടേ ഉള്ളൂ. ഇപ്പോൾ വീട് പണി നടക്കുന്നതുകൊണ്ട്, വീട് പണി എന്ന് പറയാൻ പറ്റില്ല, എൻ്റെ ചെയ്ത വീടിൻ്റെ കുറച്ച് വർക്കും കൂടി ഉണ്ടായിരുന്നു ചെയ്യണം. അപ്പോൾ അതൊക്കെ ചെയ്യുന്നതുകൊണ്ടാണ് ഇപ്പോൾ ഈ പൊടികളൊക്കെ വരുന്നതൊക്കെ. അപ്പോൾ അതൊന്നും ഇനി കംപ്ലീറ്റ് ആയിട്ട് മാറാതെ ഞാൻ ക്ലീൻ ചെയ്തിട്ട് ഒരു കാര്യമില്ല. പിന്നെ ഇപ്പോൾ നമ്മൾ കിടക്കുന്ന സ്ഥലവും മക്കൾ പെരുമാറുന്ന സ്ഥലമായതുകൊണ്ട് ഇവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നു മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് കഴിഞ്ഞതിന് ശേഷം വേണം. അതിൻ്റെ ഇടയിൽ ഭക്ഷണം ഒന്ന് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നുണ്ട്. കറി ഉണ്ടാക്കണം, ചോറുണ്ട്, ചിക്കൻ കറി ഒന്ന് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഹോസ്പിറ്റലിൽ പോയി വന്നു കഴിഞ്ഞാൽ പിന്നെ രാത്രിയേക്കും കൂടിയുള്ള കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ രാത്രി ജസ്റ്റ് എന്തെങ്കിലും പൊറോട്ട വാങ്ങിച്ചിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. കാരണം ഇന്ന് ഫുള്ള് ടയേർഡായിരിക്കും. പിന്നെ വീണ്ടും ചപ്പാത്തി ഒന്നും ഉണ്ടാക്കാനുള്ള എന്താ പറയുക, ഒരു ശക്തി ഉണ്ടാവില്ല. അപ്പോൾ അത് കാരണം അത് കണ്ടിട്ടാണ് ഞാൻ പെട്ടെന്ന് തന്നെ ഉച്ചയ്ക്കും രാത്രിയായിട്ട് സിമ്പിൾ ചിക്കൻ കറി ഉണ്ടാക്കിയത്. അപ്പം അതിൻ്റെ ഇടയിൽ മക്കൾ വന്നിട്ട് സ്കൂളിൽ ഓരോ വിശേഷങ്ങൾ പറയാണ്. പിന്നെ ഞാൻ അതിൻ്റെ ഇടയിൽ അത് കേട്ടുകൊണ്ടിരിക്കുകയാണ്, അതിന് മറുപടി പറയുന്നത്. അപ്പോൾ അവർക്ക് വീഡിയോ എടുക്കുന്ന സമയത്ത് ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ അവർക്ക് അപ്പോഴാണ് ഓർമ്മ വരിക. അതാണ് വന്നിങ്ങനെ പറയുന്നത്.
പിന്നെ ചെറിയ മോനെ ഒന്ന് നോക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ഫാനൊന്ന് ക്ലീൻ ചെയ്യാണ്ട് ഈ ഫാനിൻ്റെ കവറ് നമ്മളൊന്ന് ക്ലീൻ ചെയ്യുന്ന സമയത്ത് പൊട്ടിപ്പോയിട്ടുണ്ടായിരുന്നു അതിൻ്റെ ക്ലിപ്പ്. ഇപ്പം കവറില്ലാണ്ടാണ് ഫാനുള്ളത്. അതുകൊണ്ട് ഒരു ഉപകാരം എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റിനി. കവർ ഊരലും എടുക്കലൊക്കെ വലിയൊരു പണിയാണ് കേട്ടോ. അപ്പം നിങ്ങളൊക്കെ എങ്ങനെ ഈ ഫാൻ ക്ലീൻ ചെയ്യുന്നത് എന്നുള്ളത് ഒന്ന് കമൻറ്റ് ബോക്സിലൊന്ന് അറിയിക്കണേ. അത് മറ്റുള്ളവർക്ക് ഹെൽപ്ഫുൾ ആയിരിക്കും. ഇനിയിപ്പോൾ ഒരു ഡ്രൈ ക്ലോത്ത് എടുത്തിട്ട് നന്നായിട്ട് തുടച്ചെടുക്കുകയാണ്. അവിടെ ഇപ്പം വെള്ളം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇതല്ലേ, അപ്പോൾ നന്നായിട്ട് തുടച്ചെടുക്കണം. ആ സമയത്ത് തന്നെ അവിടെയുള്ള എല്ലാ ഏരിയയും ക്ലിയർ ചെയ്യാണ്. പിന്നെ ഞാൻ ആ കൂട്ടത്തിൽ തന്നെ എൻ്റെ ഡ്രസ്സിങ് ടേബിളും കൂടി ക്ലീൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ്. എന്നിട്ട് ഇനി മൊത്തമായിട്ടൊന്ന് അടിച്ച് വരണം. റൂമും ഇതൊക്കെ ആയിട്ടൊന്ന് അടിച്ച് വരണം. പിന്നെ ബാത്റൂം ക്ലീനിങ് ഞാൻ കാണിക്കുന്നില്ല ഇതിൽ. അപ്പോൾ അത് സാധാരണ ക്ലീൻ ചെയ്യുന്ന പോലെ തന്നെയാണ് ക്ലീൻ ചെയ്തിട്ടുള്ളത്. ഇനിയിപ്പം ആ ഫിൽറ്റർ ഒന്ന് ഫിക്സ് ചെയ്യണം. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ ക്ലീനിങ് ഡ്യൂട്ടി. അപ്പോൾ ഇതാ ഞാൻ ഫിൽറ്റർ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഫിൽറ്ററൊക്കെ ഡ്രൈ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ സൈഡ് ഏതാണെന്ന് നോക്കിയിട്ട് വേണം അത് ക്ലിപ്പ് ചെയ്യാൻ അവിടെ. അപ്പം കറക്റ്റായിട്ട് ക്ലിപ്പായിട്ടില്ലെങ്കിൽ നമുക്ക് മനസ്സിലാവും കറക്റ്റായിട്ട് ക്ലിപ്പായിട്ടില്ല എന്നുള്ള അവിടെ അത് നിൽക്കില്ല. അപ്പോൾ ഞാനിവിടെ വെച്ച സമയത്ത് കറക്റ്റായി ക്ലിപ്പായിട്ടില്ല. എന്നിട്ട് പിന്നെ അത് ഓപ്പോസിറ്റായിട്ട് വെച്ചു. ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യുക, അത്രേ തന്നെയുള്ളൂ. അത് ആ ഒരു ടൈമിൽ തന്നെ നമുക്ക് പ്രസ് ചെയ്യുമ്പോൾ മനസ്സിലാവും. അപ്പോൾ ഇതുവരെയുള്ള എല്ലാ വീഡിയോസിനും നിങ്ങൾ തരുന്ന സപ്പോർട്ടിനും ഒരുപാട് താങ്ക്സ് ഉണ്ട്. നിങ്ങൾ ഓരോരുത്തരെയും കമൻസ് ഞാൻ ശരിക്കും ഇന്ന് വായിക്കാറുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് വായിക്കാൻ. ഓരോ കമൻറ്റും വന്ന് വരുമ്പോൾ ഞാൻ ഓടി വന്ന് നോക്കും നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടോ എന്നുള്ളത്. അപ്പോൾ അത്രയും ഈഗറായിട്ടാണ് ഞാൻ നിങ്ങളെല്ലാവരെയും കമൻസ് വായിക്കുന്നതും അതിന് റിപ്ലൈ ചെയ്യുന്നതും. അപ്പോൾ ഞാൻ കമൻസ് എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ സോറി. ഞാൻ പക്ഷേ എല്ലാ കമൻസും മാക്സിമം കവർ ചെയ്യാൻ നോക്കാറുണ്ട്. അപ്പോൾ എല്ലാവരെയും സപ്പോർട്ടാണ് വേണ്ടത്. അപ്പം തുടർന്നും ഇതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുക. പുതിയതായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ആയിട്ട് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പം പുതിയൊരു കണ്ടൻറ്റായി വരുന്നവരെല്ലാവരും സ്റ്റേ ഹാപ്പി ആൻഡ് സ്റ്റേ സേഫ്. ടേക്ക് കെയർ. ബൈ.